ഇന്നലെ നമ്മളൊരു പ്രധാനപ്പെട്ട ന്യൂസ് നമ്മൾ കണ്ടതാണ്. നമ്മുടെ തൃശ്ശൂർ ചെറുമകന് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അച്ഛനെയും അമ്മയുടെ അമ്മേനെയൊക്കെ കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തിയൊരു ന്യൂസ് നമ്മൾ കണ്ടതാണ്. അപ്പം അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കക്ഷി ലഹരിക്കടിമയായിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ലഹരി യൂസ് ചെയ്യുന്ന ആളാണെങ്കിലും അതല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങൾക്കറിയുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള ലഹരി യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, ഈ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ഒരു എക്സ്ട്രീം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, അതൊരു മനോരോഗിയായിട്ട് മാറുക എന്നുള്ളത് തന്നെയാണ്. ആ സമയത്ത് ഉണ്ടാകുന്ന ഒരു ഹാപ്പിനെസ്, അതായത് നമ്മുടെ തലച്ചോറിൽ ഏകദേശം 100 ബില്യൺ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. അതിലൂടെയാണ് ഇങ്ങനെ കെമിക്കൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്, നമുക്ക് നമ്മുടെ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്. അപ്പം ഈ കെമിക്കൽസ്, അതായത് ഇപ്പം നമുക്ക് സന്തോഷം ഉണ്ടാകുന്ന കെമിക്കൽസ്, ഡോപാമൈൻ, സെറോട്ടോണിൻ, അത്തരം കെമിക്കൽസൊക്കെ ഈ ഒരു ലഹരി ഉപയോഗിക്കുന്ന സമയത്തൊന്ന് കൂടുതൽ പാസ് ചെയ്യും. ആ സമയത്ത് നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവുകയും, പക്ഷെ അത് നിർത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ നമുക്ക് ഒരു നോർമൽ ഒരാൾക്ക് ഉണ്ടാവുന്ന ഹാപ്പിനെസ് പോലും ഇല്ലാത്തൊരവസ്ഥയിലോട്ട് വരികയും വീണ്ടും വീണ്ടും നമ്മൾ ആ കെമിക്കലിനെ ആ ഒരു ലഹരി ആശ്രയിക്കേണ്ട അവസ്ഥ വരികയും അതിൽ ലോക്കാവുകയും ചെയ്യുകയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കേസുകൾ സംഭവിക്കുന്നത്. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ലഹരി യൂസ് ചെയ്യുന്ന ആളുകളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് പെട്ടെന്നൊരു പക്ഷേ നിർത്താൻ പറ്റിക്കോണമെന്നില്ല, ബ്രേക്ക് ഇടുക, മെല്ലെ മെല്ലെ കുറച്ച് കൊണ്ടുവന്നിട്ടത് കുറച്ച് കഴിയുമ്പോൾ ആ നിർത്തുന്ന സമയത്ത് ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടാവും. ഒന്നെങ്കിൽ നിങ്ങളൊരു സൈക്കാട്രിനെ കാണിക്കാം, അതല്ലെങ്കിൽ അതിന് പറ്റുന്ന തരത്തിലുള്ള കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ അവൈലബിൾ ആണ്. മനസ്സിനെ പ്രോപ്പറായിട്ട് ഇങ്ങനെ ട്രെയിൻ ചെയ്ത് നമ്മൾ തന്നെ തിരിച്ച് റിയൽ ലൈഫിലേക്ക് കൊണ്ടുവരിക. ഈ ലഹരി നിർത്തുന്ന സമയത്ത് നിലവിലുണ്ടായിരുന്ന ഹാപ്പിനെസ് കിട്ടത്തില്ല, അത് കുറച്ച് കഴിയുമ്പോൾ പുറത്തുനിന്നൊന്നും അവൈലബിൾ ആവാണ്ടിരിക്കുമ്പോൾ ശരീരം തന്നെ കുറച്ച് കഴിഞ്ഞാൽ പ്രൊഡ്യൂസ് ചെയ്യും. അതിന് കുറച്ച് സമയമെടുക്കും, പെട്ടെന്നൊന്നും ആവത്തില്ല. അതിന് മെഡിസിൻ സപ്പോർട്ടാക്കാം. ദെൻ അതല്ലാണ്ട് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞങ്ങളൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള മൈൻഡ് റീപ്രോഗ്രാമിങ്, അതല്ലെങ്കിൽ മെഡിറ്റേഷൻ, അങ്ങനെയുള്ള കുറേ റീപ്രോഗ്രാമിങ് മെത്തേഡ്സ് ഉപയോഗിച്ചിട്ടൊക്കെ മൈൻഡിനെ ഒന്ന് തിരിച്ച് കൊണ്ടുവരാൻ, മൈൻഡിനെ ഒന്ന് കറക്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം ഈ ഒരു അവസ്ഥ ലഹരി ഉപയോഗിക്കുന്ന ആർക്കും വരാവുന്ന അതിൻ്റെ എക്സ്ട്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിസോഫ്രീനിയയാണ്, മനോരോഗമാണ്, ഇതേപോലത്തെ ഹാലുസിനേഷനും പലതരത്തിലുള്ള ക്രൈമുകളാണ്. ഏത് ക്രൈമും നമ്മൾ ഇന്ന് കാണുന്ന എല്ലാ തരത്തിലുള്ള ക്രൈമിൻ്റെയും പുറകിലൊരു ലഹരി ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്ന് പിന്മാറുക. ഇതിൽ നമ്മൾ ഫിലിമിലൊക്കെ കാണുന്ന പോലെ ഇതിലൊരു വലിയ ഹീറോയിസ് ഒന്നും ഇല്ല, ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും അത് നന്നായിട്ട് ബാധിക്കും. അത് മാത്രമല്ല, നമ്മൾ ഇന്ന് നമ്മുടെ ശരീരത്തിനെ വേദനിപ്പിച്ച് നാളെ ശരീരം നമുക്ക് തിരിച്ച് പണി തരും. നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ചരിത്രങ്ങൾ മുഴുവൻ പരിശോധിച്ചോളൂ. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തിരിച്ച് അവരുടെ ശരീരം തന്നെ തിരിച്ച് പണി കൊടുത്തിട്ടുണ്ടാവും എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. കുറച്ച് സമയം ഉണ്ടാവുള്ള ഹാപ്പിനെസ്സൊക്കെ അത് കഴിഞ്ഞാൽ വളരെ മോശം അവസ്ഥ വരാനുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുക, അതും തിരിച്ചു വരാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിലാരെങ്കിലും അങ്ങനെ അത്തരത്തിലുള്ള സംഭവങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, അവരെ ചേർത്ത് നിർത്തി അവരെ അതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ് വേണ്ടത്, അവരെ സംരക്ഷിക്കുകയാണ് വേണ്ടത്.